ഹായ് എല്ലാവർക്കും മലയാളി സ്റ്റാറ്റിസ്റ്റിഷ്യൻ എന്ന യൂട്യൂബ് ചാനലിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓഫീസേഴ്സ് ഇൻ ഗ്രേഡ് ബി എന്ന് പറഞ്ഞ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വിളിച്ചിട്ടുള്ള വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പോസ്റ്റിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതിനെ പറ്റിയിട്ടുള്ളൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം പോയി അത് കാണുക. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ മൂന്ന് പോസ്റ്റിലോട്ടാണ് അവർ വിളിച്ചിട്ടുള്ളത്. അതിൽ എക്കണോമിക്സ് അല്ലെങ്കിൽ എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സിൽ പി ജി കഴിഞ്ഞവർക്ക് അവർ പെർട്ടിക്കുലർ ആയിട്ട് ആ ഒരു പെർട്ടിക്കുലർ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് വിളിച്ചിട്ടുള്ള ആ ഒരു പോസ്റ്റിൻ്റെ കുറിച്ചും ആ പോസ്റ്റിലിട്ടിൻ്റെ എക്സാമിനേഷൻ്റെ പാറ്റേണിനെ പറ്റിയിട്ടും ക്വസ്റ്റ്യൻ പേപ്പറിനെ പറ്റിയിട്ടും സിലബസിനെ പറ്റിയിട്ടുമാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓഫീസേഴ്സ് ഇൻ ഗ്രേഡ് ബി എന്ന് പറയുന്ന തസ്തികയിലോട്ട് വിജ്ഞാപനം വന്നപ്പോൾ തന്നെ അവർ മൂന്ന് തലത്തിലായിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തത് ജനറൽ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ്. അതായത് RBIയുടെ കീഴിൽ വരുന്ന എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടും ജനറലായിട്ട് ഉള്ള ഒരു റിക്രൂട്ട്മെൻറ്റ്, അതിന് യു ജി ആയിരുന്നു ക്വാളിഫിക്കേഷൻ. രണ്ടാമത്തെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ട്, അത് പ്യുവർ എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് വരുന്നവർ മാത്രമായിട്ടും, പിന്നെ വരുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് റിലേറ്റഡ് ആയിട്ട് ഏരിയയിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ടും. അതിൽ എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയകൾക്ക് DEPR എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതായത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എക്കണോമിക്സ് ആൻഡ് പോളിസി റിസർച്ച് എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടുള്ള വിജ്ഞാപനത്തെ പറ്റിയിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് MA എക്കണോമിക്സ്, എക്കണോമെട്രിക്സ്, അപ്ലൈഡ് എക്കണോമിക്സ് എക്സെട്ര, അങ്ങനെ എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു PGയോ, അതല്ലെങ്കിൽ MBA ഇൻ ഫിനാൻസിൽ ചെയ്യുകയോ, അതല്ലെങ്കിൽ PGDM കംപ്ലീറ്റ് ചെയ്യുകയോ, അങ്ങനെ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് 55% മുകളിൽ മാർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി എത്ര തവണ അവർക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ സാധിക്കും? ജനറൽ ആണെങ്കിൽ അവർക്ക് 6 തവണ അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റും. അവർ 7ാം തവണ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. അതല്ല SC ST യോ OBCയോ അങ്ങനെ എന്തെങ്കിലും കൺസെഷൻ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ഈ പറയുന്ന 6 എന്ന് പറഞ്ഞൊരു ക്രൈറ്റീരിയ ഇല്ല. അവർക്ക് അതിന് മുകളിൽ എത്ര തവണ വേണമെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി വേക്കൻസികളെ പറ്റി പറയുമ്പോൾ നമുക്ക് ഈ പർട്ടിക്കുലർ പോസ്റ്റിലോട്ട് ജനറൽ തസ്തികയിൽ 13 വേക്കൻസിയും SC ST യിൽ 5 വേക്കൻസിയും ST യിൽ 3 വേക്കൻസിയും OBCയിൽ 6 വേക്കൻസിയും EBSയിൽ 2 വേക്കൻസിയും അങ്ങനെ മൊത്തത്തിൽ 29 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റുകളാണ്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് 28ാം തീയതി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്കത് അപ്ലൈ ചെയ്യാവുന്നത് 5ാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. 5ാം തീയതിക്ക് ശേഷം നമുക്കത് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫേസ് 1 എക്സാം എഴുതാൻ റെഡി ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നുണ്ടായിരിക്കുക. ഇനി ഫേസ് 1 നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫേസ് 2യിലോട്ട് നമ്മൾ പോകും. ഈ ഫേസ് 2 നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻ്റർവ്യൂ കിട്ടും. ഈ ഇൻ്റർവ്യൂവും നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഫേസ് 2ഉം ഇൻ്റർവ്യൂവിൻ്റെ മാർക്കും കൂടി നോക്കിയിട്ട് നമുക്ക് നല്ല മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു RBI ഓഫീസറായിട്ട് മാറാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളോട്ട് പോകുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ സെലക്ഷൻ പ്രൊസീജിയറാണ്. അപ്പോൾ ഫേസ് 1ൽ വരുന്ന എക്സാമിനേഷൻ ഓൺലൈൻ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷനാണ്. അപ്പോൾ അത് പേപ്പർ 1 ആണ് അവിടെ നമ്മൾ ഫേസ് 1ൽ നമ്മൾ എഴുതുന്നത്. ഫേസ് 2ൽ നമ്മൾ പേപ്പർ 2ഉം പേപ്പർ 3യുമാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ ഫേസ് 1ൽ പേപ്പർ 1 ക്ലിയർ ചെയ്തവർക്ക് മാത്രമാണ് ഈ പറയുന്ന ഫേസ് 2 അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഫേസ് 2 ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫേസ് 2ലെ മാർക്ക് നോക്കിക്കൊണ്ട്, ഓക്കെ, ഫേസ് 2ലെ മാർക്കിനെ റിലേറ്റ് ചെയ്തുകൊണ്ടായിരിക്കും അവർ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. അപ്പോൾ ഫേസുകളിലത്തെ മാർക്കും ഇൻ്റർവ്യൂവിൻ്റെ മാർക്കും കൺസോളിഡേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഫൈനലായിട്ട് അവർ പബ്ലിഷ് ചെയ്യുന്നത്. ഓക്കെ, ഇനി എക്സാമിനേഷൻ സെൻറ്റേഴ്സ് ആണെങ്കിൽ ഫേസ് 1ന് കറസ്പോണ്ടിങ് ആയിട്ട് ഈ പറയുന്ന കേരളത്തിൽ ഓൾമോസ്റ്റ് എല്ലാ ഡിസ്ട്രിക്റ്റിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതിൽ നമ്മളിപ്പോൾ ലക്ഷദ്വീപിലാണെങ്കിൽ കവരത്തി എന്ന് പറഞ്ഞൊരു സെൻറ്ററും വന്നിട്ടുണ്ട്. ഇനി ഫേസ് 2ൽ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന പോലെ കൊച്ചിയിലും തിരുവനന്തപുരത്തും മാത്രമാണ് സെൻറ്റർ വരുന്നുള്ളൂ. ഇനി ഫേസ് 3 എന്ന് പറയുന്നത് അത് ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂ നടക്കുന്നത് RBI മുംബൈയിൽ വെച്ചിട്ടായിരിക്കും. ഓക്കെ, ഇത്രയാണ് നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഫേസ് 1ഉം ഫേസ് 2ഉം കൂടി പറയുകയാണെങ്കിൽ അതിൽ നമുക്ക് 3 പേപ്പറുകളാണുള്ളത്. ഒന്ന് പേപ്പർ 1, അതായത് ഒബ്ജക്റ്റീവ് ടൈപ്സ് ഓൺ എക്കണോമിക്സ്, എക്കണോമിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് മാത്രമുള്ളതായിരിക്കും പേപ്പർ 1ൽ വരുന്നത്. പേപ്പർ 2ൽ വരുന്നത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്സ്, എക്കണോമിക്സിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പേപ്പർ 3ൽ വരുന്നതാണ് ഇംഗ്ലീഷ്, അതൊരു ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള എക്സാം തന്നെയായിരിക്കും. ഫേസ് 1ൽ വരുന്നത് പേപ്പർ 1, അതായത് ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്കണോമിക്സ് ആണ് നമ്മുടെ ഫേസ് 1ൽ വരുന്നത്. ഇനി ഫേസ് 2ൽ വരുന്നത് പേപ്പർ 2ഉം പേപ്പർ 3യുമാണ് നമ്മുടെ ഫേസ് 2ൽ വരുന്നത്.
ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റുകളാണ് നമ്മൾ പറയുന്നത്. ഫേസ് വണ്ണിൻ്റെ എക്സാമിനേഷൻ, അതായത് പേപ്പർ വണ്ണിൻ്റെ എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത് 6ാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ ഫേസ് ടുവിലോട്ട് നമ്മൾ എത്തും. ഫേസ് ടുവിൽ പേപ്പർ ടുവും പേപ്പർ ത്രീയുമാണ് നമ്മൾ എക്സാം എഴുതാൻ പോകുന്നത്. അതിൻ്റെ ഡേറ്റ് ഉള്ളത് 31ാം തീയതിയാണ്. അത് ഷിഫ്റ്റ് ആയിട്ടായിരിക്കും എക്സാമിനേഷൻ നടക്കുന്നുണ്ടായിരിക്കുക. ഇനി ഫേസ് വണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പേപ്പർ വണ്ണിൽ ഡ്യൂറേഷൻ 120 മിനിറ്റാണ് വരുന്നത്. മാക്സിമം നമുക്ക് അതിൽ മാർക്ക് സ്കോർ ചെയ്യാവുന്നത് 100 മാർക്കായിരിക്കും. ഓക്കെ, ഇനി ഫേസ് ടുവിൽ വരുന്നതാണ് പേപ്പർ ടു. പേപ്പർ ടുവിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ 180 മിനിറ്റാണ്, അതായത് 3 മണിക്കൂറാണ്. അവിടെ നമുക്ക് മാക്സിമം 100 മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി പേപ്പർ ത്രീയുടെ കേസ് പറയുകയാണെങ്കിൽ അവിടുത്തെ ഡ്യൂറേഷൻ വെറും 90 മിനിറ്റ് മാത്രമാണ്. ആ 90 മിനിറ്റ് കൊണ്ട് നമുക്ക് 100 മാർക്കിൻ്റെ എക്സാം നമ്മളവിടെ എഴുതിയിരിക്കണം. ഓക്കെ, ഇത്രയാണ് പേപ്പറുകളുടെ ഡ്യൂറേഷനും മാർക്കും തമ്മിൽ റിലേഷൻഷിപ്പായിട്ട് നമുക്ക് പറയാവുന്നത്. ഇനി ഇൻ്റർവ്യൂവിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഇൻ്റർവ്യൂവിന് മാക്സിമം മാർക്ക് വരുന്നത് 75 മാർക്കാണ്. ഓക്കെ, ഫൈൻ. ഇനി പ്രൊസീജിയർ, അതായത് അഡ്മിഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഫേസ് വണ്ണ് നമ്മൾ എക്സാം എഴുതുന്നു. അത് ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേസ് ടുവിലോട്ട് വിളിക്കും. ഫേസ് ടു ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫേസ് വണ്ണിൻ്റെയും ഫേസ് ടുവിൻ്റെയും മാർക്ക് കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യും, അവർ ഒരു പെർട്ടിക്കുലർ കട്ട് ഓഫിൻ്റെ മുകളിലോട്ട് എത്തിയവരെ മാത്രം ഇൻ്റർവ്യൂവിനെ വിളിക്കും. ആ ഇൻ്റർവ്യൂവിലെത്തിയിട്ട് ഇൻ്റർവ്യൂവിൽ 75ലാണ് മാർക്ക് വരുന്നത്. പേപ്പർ വണ്ണ് വരുന്നത് 100ലാണ്, പേപ്പർ ടു 100ലാണ്, പേപ്പർ ത്രീ 100ലാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി കൂട്ടും, ഇൻ്റർവ്യൂവിൻ്റെ മാർക്കും കൂടി കൂട്ടും, എന്നിട്ടാണ് ഫൈനൽ ഷോർട്ട് ലിസ്റ്റ് അവർ ചെയ്യുന്നത്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് സിലബസ് ആണ്. സിലബസിൽ എക്കണോമിക്സിന് റിലേറ്റ് ചെയ്തിട്ടുള്ള, അതായത് പി ജി എക്കണോമിക്സിന് ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി സിലബസിൽ വരാവുന്ന കണ്ടൻസ് എന്താണോ അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും എക്കണോമിക്സിലെ ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ സ്കില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ആയിട്ട് ഇംഗ്ലീഷ് നമുക്ക് അറിയുമോ അറിയില്ലയോ എന്ന് അറിയത്തക്ക വിധത്തിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രം, 3 ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും ഇംഗ്ലീഷിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഓക്കെ, ഇത്രയാണ് സിലബസിനെ പറ്റി പറയാനുള്ളത്. ഇനി റെഫറൻസ് ആയിട്ട് അവർ വരുന്ന ബുക്കുകളും അതേപോലെ മെറ്റീരിയൽസും ആണ്. അതായത് എക്കണോമിക്സിന് റിലേറ്റ് ചെയ്ത് വരാവുന്ന കുറച്ച് റെഫറൻസുകൾ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കി നോക്കുക. അപ്പോൾ ഈ പറയുന്ന റെഫറൻസുകൾ ജസ്റ്റ് നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ ബേസിക് അവയർനെസ് അബൌട്ട് ദി എക്കണോമിക്സ്, എക്കണോമിക്സിനെ പറ്റിയിട്ട് നമ്മൾ യു ജിയും പി ജിയും പഠിക്കുന്നതോട് കൂടിയിട്ട് നമുക്കുണ്ടായിരിക്കുന്ന അവയർനെസ്സും വെച്ചുകൊണ്ട് ഒരു എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അച്ചീവ് ചെയ്യാവുന്ന ഒരു പോസ്റ്റാണ് ഈ പറയുന്ന RBIയിലെ പോസ്റ്റ്. അപ്പോൾ എല്ലാവരും വളരെ നന്നായിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് എക്സാം എഴുതാൻ ശ്രമിക്കുക. ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. അപ്പോൾ എല്ലാവരും പ്രിപ്പയർ ചെയ്ത് എഴുതുന്നവർക്ക് ക്ലിയർ ആവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. ഇതോടുകൂടിയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നിങ്ങളുടെ ഡിസ്കഷൻസ് നമ്മളെപ്പോഴും ഓപ്പൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.